Hello friends, welcome to Fluid and Thermal Classroom. In this video, we will discuss free air delivery and volumetric efficiency. Free air delivery is a topic we will discuss in the previous video. If you have any comments on this topic, you will be able to discuss it in detail. Free air in the one deshikunadu atmospheric air nayana. Adaida Amar compressed pona air ne ambient conditional consider chainadiniana free air in the parina. Adul delivery in the one deshikunadu with a compressor linum air ne number porthoto compressed initiation supply chain Adinayana delivery in the parina. Now, we will discuss the term free air delivery. Compressor is delivery of a volume of the volume. But free air is the volume of the atmospheric condition. That is the volume of the volume. The quantity is FAD, that is free air delivery. Now, we will look at the definition of the If the volume of air delivered by the compressor is reduced to ambient condition, then this volume is said to be free air delivered. ഇതിനെ നമുക്ക് മറ്റൊരു രീതിയിലും discuss ചെയ്യാം. ചിത്രത്തിൽ കാണുന്നത് പോലെ V1 minus V4 എന്നുള്ളത് Actual volume of air admitted into the cylinder. Namukku general gas equation upayogikkukayanengil P1 into V1 minus V4 divided by T1 that is equal to P2 into V2 minus V3 divided by T2. Idil suffix 1 suffix 2 iva soojippikkunnathu suction and delivery conditions in yana. That is 1 ennulla the suction aim, 2 ennulla the delivery condition aim. Apollo adil ninnu V1 minus V4 ennathu P2 by P1 into T1 by T2 into V2 minus V3 ennu namukku manasilavunnathu. So ee V1 minus V4 enna quantity actual volume of air admitted into the cylinder aanu. This quantity is free air delivery. Because, in a certain volume cylinder admitted, but the compressor is the pressure and temperature accordingly volume. That's why delivery is the volume intake condition reduce കിട്ടുന്ന വോളിയം ആണ് ഫ്രീ എയർ ഡെലിവറി അതായത് V1 minus V4 എന്ന ക്വാണ്ടിറ്റി ഇനി നമുക്ക് ഫ്രീ എയർ ഡെലിവറിക്ക് മറ്റൊരു ഡെഫിനിഷൻ കൊടുക്കാം ആക്ച്വൽ വോളിയം ഓഫ് എയർ ഇൻടേക്ക് ഇൻടു ദ സിലിണ്ടർ പെർ സൈക്കിൾ എന്നാൽ ചില സന്ദർഭങ്ങളിൽ സക്ഷൻ കണ്ടീഷനും അതുപോലെ തന്നെ ആംബിയന്റ് കണ്ടീഷനും വ്യത്യാസപ്പെട്ടു അങ്ങനെയാണെങ്കിൽ നമുക്ക് ആംബിയന്റ് കണ്ടീഷനെ സഫിക്സ് എ എന്നും സക്ഷൻ കണ്ടീഷനെ സഫിക്സ് 1 എന്നും സൂചിപ്പിക്കുകയാണെങ്കിൽ PA into VA divided by PA that is equal to P1 into V1 minus V4 divided by T1 എന്നായിരിക്കും ഇതിൽ നിന്നും ആക്ച്വൽ വോളിയം കറസ്പോണ്ടിങ് ടു ആംബിയന്റ് കണ്ടീഷൻ അതായത് VA that is equal to P1 TA divided by PA into T1 into V1 minus V4 I. Suction condition, ambient condition with Yasa Petiriko Yanangil, free air delivery in the quantity, V1 minus V4 in the quantity with Yasa Petiricum. But she Sadharanayai, suction condition, adhubole, intake condition, Tulyamayikum, Angriyanangil, free air delivery in the quantity. ഉദ്ദേശിക്കുന്നത്
actual volume of air intake into the cylinder per cycle ആണ് അതായത് v1 - v4 എന്ന ക്വാണ്ടിറ്റി ആണ് പക്ഷേ പലർക്കും ഈ ഒരു ടേമിൽ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട് ഡെലിവറി എന്ന് പറയുന്നു പക്ഷേ എന്തുകൊണ്ട് ദ ആക്ച്വൽ വോളിയം ഓഫ് എയർ അഡ്മിറ്റ് ഇൻടു ദി സിലിണ്ടർ ഇൻടേക്ക് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് അതുകൊണ്ടാണ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ഫ്രീ എയർ ഡെലിവറി അതായത് ഡെലിവേർഡ് വോളിയം ഓഫ് ഡെലിവേർഡ് എയർ കറസ്പോണ്ടിങ് ടു ഫ്രീ എയർ കണ്ടീഷൻ ഫ്രീ എയർ ഉദ്ദേശിച്ചത് ആംബിയന്റ് എയർ കണ്ടീഷൻ എന്നാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വോളിയോമെട്രിക് എഫിഷ്യൻസി എന്ന ടേമാണ് ഇറ്റ് ഈസ് ഡിഫൈൻഡ് ആസ് ദ റേഷ്യോ ഓഫ് ആക്ച്വൽ വോളിയം ഓഫ് ഫ്രീ എയർ ടേക്കൺ ഇൻ ടു ദ സിലിണ്ടർ പെർ സൈക്കിൾ ടു ദ സ്വട്ട് വോളിയം ഓഫ് ദ സിലിണ്ടർ അതായത് ന്യൂമറേറ്റർ ഇറ്റ് ഈസ് ദ റേഷ്യോ ഓഫ് ടു വോളിയം ദ ന്യൂമറേറ്റർ ഈസ് ആക്ച്വൽ വോളിയം ഓഫ് എയർ അഡ്മിറ്റഡ് ഇൻ ടു ദ സിലിണ്ടർ പെർ സൈക്കിൾ അതുപോലെ ഡിനോമിനേറ്റർ എന്ന് പറയുന്നത് സ്വട്ട് വോളിയം ഓഫ് ദ സിലിണ്ടർ ആക്ച്വൽ വോളിയം ഓഫ് എയർ അഡ്മിറ്റഡ് ഇൻ ടു ദ സിലിണ്ടർ പെർ സൈക്കിൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫ്രീ എയർ ഡെലിവറിയാണ് അതുപോലെ ഡിനോമിനേറ്റർ സ്വട്ട് വോളിയം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദറ്റ് ഈസ് ദ തിയറട്ടിക്കൽ വോളിയം അവൈലബിൾ ഫോർ റിസീവിങ് ദ എയർ ഇൻസൈഡ് ദ സിലിണ്ടർ കാരണം ഓൾറെഡി ക്ലിയറൻസ് സ്പേസിൽ ക്ലിയറൻസ് വോളിയത്തിൽ എയർ ഉണ്ട് പിന്നെ അവിടെ എയറിനെ റിസീവ് ചെയ്യുന്നതിനായി അവൈലബിൾ ആയിട്ടുള്ള മാക്സിമം വോളിയം എന്ന് പറയുന്നത് TDC-ക്കും BDC-ക്കും ഇടയിലുള്ള വോളിയമാണ് അതായത് സ്വട്ട് വോളിയം നമുക്ക് ഈ വോളിയോമെട്രിക് എഫിഷ്യൻസിയെ ആക്ച്വൽ വോളിയം ബൈ തിയറട്ടിക്കൽ വോളിയം ആക്ച്വൽ വോളിയം ബൈ സ്വട്ട് വോളിയം എന്ന് എഴുതാം ഇതിൽ ന്യൂമറേറ്റർ എന്ന് പറയുന്നത് V1 - V4 ആണ് അതുപോലെ സ്വട്ട് വോളിയം എന്ന് പറയുന്നത് V1 - V3 ആണ് അതുകൊണ്ട് വോളിയോമെട്രിക് എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ V1 - V4 ഡിവൈഡഡ് ബൈ V1 - V3 ഈ ഓരോ പോയിന്റുകൾ 1, 2, 3, 4 ഇത് നമുക്ക് PV ഡയഗ്രത്തിൽ കൃത്യമായിട്ട് കാണാം വോളിയോമെട്രിക് എഫിഷ്യൻസി നമുക്ക് ഫോർമുല കിട്ടിയത് V1 - V4 ഡിവൈഡഡ് ബൈ V1 - V3 ഇനി ഇവിടെ ന്യൂമറേറ്ററിൽ നമുക്കൊരു V3 സബ്സ്ട്രാക്ട് ചെയ്യുകയും ആഡ് ചെയ്യുകയും ചെയ്യാം എന്നിട്ട് നമുക്ക് ഇതിനെ 3 ടേമായിട്ട് എഴുതാൻ കഴിയും അതായത് V1 - V3 ഡിവൈഡ് ബൈ V1 - V3 ഇസ് ദ ഫസ്റ്റ് ടേം ആൻഡ് സെക്കൻഡ് ടേം ഈസ് V3 ഡിവൈഡഡ് ബൈ V1 - V3 ആൻഡ് തേർഡ് ടേം ഈസ് -V4 ഡിവൈഡഡ് ബൈ V1 - V3 V3 എന്നാൽ ക്ലിയറൻസ് വോളിയമാണ് V1 - V3 എന്നാൽ സ്വട്ട് വോളിയമാണ് ഇനി നമുക്ക് ഇതിലെ തേർഡ് ടേമിൽ ഒരു V3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുകയും V3 കൊണ്ട് സബ്സ്ട്രാക്ട് ചെയ്യുകയും ചെയ്യാം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിനെ 1+VC/VS - VC/VS ഇൻറ്റു V4 ഡിവൈഡ് ബൈ V3 എന്ന രൂപത്തിൽ എഴുതാം ഇനി V4/V3യെ നമുക്ക് പോളിട്രോപിക് ലോ ഉപയോഗിച്ചിട്ട് P3/P4 ഹോൾ റേസ് ടു 1/n എന്ന് എഴുതാം കാരണം PV റേസ് ടു n ഈക്വൽ ടു കോൺസ്റ്റന്റ് P3/V3 റേസ് ടു n ഈക്വൽ ടു P4/V4 റേസ് ടു n ഇപ്പോൾ നമുക്ക് ഫോർമുല വളരെ സിംപ്ലിഫൈഡ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഇനി നമുക്ക് ക്ലിയറൻസ് റേഷ്യോ എന്ന ഒരു ടേം ഇൻട്രൊഡ്യൂസ് ചെയ്യാം ഇവിടെ ക്ലിയറൻസ് റേഷ്യോ എന്ന് പറഞ്ഞാൽ ക്ലിയറൻസ് വോളിയം ഡിവൈഡഡ് ബൈ സ്വട്ട് വോളിയം എന്നാണ് അങ്ങനെയാണെങ്കിൽ വോളിയോമെട്രിക് എഫിഷ്യൻസിയുടെ ഫോർമുല നമുക്ക് 1+C - C ഇൻറ്റു P2/P1 ഹോൾ റേസ് ടു 1/n എന്ന് എഴുതാം ഇവിടെ P3 = P2 ആണ് അതുപോലെ P4 = P1 ആണ് അതുകൊണ്ടാണ് നമുക്ക് പ്രഷർ റേഷ്യോ P3/P4 പകരമായിട്ട് P2/P1 എന്ന് എഴുതാൻ സാധിച്ചത് ഇപ്പോൾ നമുക്ക് ഫൈനലായിട്ട് കിട്ടിയിട്ടുള്ളത് വോളിയോമെട്രിക് എഫിഷ്യൻസി ഈസ് 1+C - C ഇൻറ്റു P2/P1 ഹോൾ റേസ് ടു 1/n എന്നാണ് ഇവിടെ നമുക്ക് ക്ലിയറൻസ് റേഷ്യോ സെക്കൻഡ് ടേമിലും തേർഡ് ടേമിലും വരുന്നു അതിനെ കോമൺ ആയിട്ട് പുറത്തെടുക്കുകയാണെങ്കിൽ വോളിയോമെട്രിക് എഫിഷ്യൻസി ഈക്വൽ ടു 1-C ഇൻറ്റു പ്രഷർ റേഷ്യോ റേസ് ടു 1/n - 1 എന്ന് എഴുതാൻ കഴിയും ഇവിടെ നമ്മൾ എഫക്റ്റ് ഓഫ് ക്ലിയറൻസ് റേഷ്യോ ആൻഡ് പ്രഷർ റേഷ്യോ ഓൺ വോളിയോമെട്രിക് എഫിഷ്യൻസി എങ്ങനെയാണെന്ന് പരിശോധിക്കാം അതിനാദ്യമായി നമുക്ക് ക്ലിയറൻസ് റേഷ്യോ സി കോൺസ്റ്റൻ്റ് ആയി വെക്കുക അതായത് ഫിക്സ് ചെയ്ത് വെക്കുക അങ്ങനെയാണെങ്കിൽ വെൻ പ്രഷർ റേഷ്യോ ഇൻക്രീസസ് പ്രഷർ റേഷ്യോ ഇൻക്രീസസ് അതായത് ആ ബ്രാക്കറ്റ് ടേം ഇൻക്രീസ് ആവുന്നതാണ് അങ്ങനെയാണെങ്കിൽ 1-A higher term അങ്ങനെയാണെങ്കിൽ വോളിയോമെട്രിക് എഫിഷ്യൻസി കുറയുന്നതാണ് സോ ഹയർ പ്രഷർ റേഷ്യോ റിസൾട്ട്സ് ഇൻ ഡിക്രീസ് ഇൻ വോളിയോമെട്രിക് എഫിഷ്യൻസി എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് അതുപോലെ തന്നെ പ്രഷർ റേഷ്യോ വെൻ ഇറ്റ്സ് ടെൻസ് ടു വൺ വെൻ പ്രഷർ റേഷ്യോ ഈസ് ടെൻസ് ടു വൺ ഓക്കെ ടെൻസ് ടു വൺ മീൻസ് ആൾമോസ്റ്റ് കംപ്രഷൻ ഈസ് നോട്ട് ഡൺ ദറ്റ് ഇസ് ദ മെയിൻ അങ്ങനെയാണെങ്കിൽ വോളിയോമെട്രിക് എഫിഷ്യൻസി ടെൻസ് ടു 100%. സോ ലോവർ ദ പ്രഷർ റേഷ്യോ ഹയർ വിൽ ബി ദ വോളിയോമെട്രിക് എഫിഷ്യൻസി അതുപോലെ നമുക്ക് ഫോർ എ ഗിവൺ പ്രഷർ റേഷ്യോ ഈ ക്ലിയറൻസ് റേഷ്യോ ഇൻക്രീസസ് അതായത് നമ്മുടെ സിലിണ്ടറിൽ VC/VS റേഷ്യോ കൂടുതലാണ് എങ്കിൽ ഫോർ എ ഗിവൺ പ്രഷർ റേഷ്യോ
അങ്ങനെ നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ നമുക്ക് കാണാം ഹയർ ദ വാല്യൂ ഓഫ് സി ലോവർ വിൽ ബി ദ വോളിയമെട്രിക് എഫിഷ്യൻസി. നമ്മൾ നേരത്തെ ഈ ഡെറിവേഷനിൽ നമ്മൾ കൺസിഡർ ചെയ്തത് ആംബിയന്റ് ആൻഡ് സക്ഷൻ കണ്ടീഷൻസ് ആർ സെയിം എന്ന രീതിയിലാണ്. ഇൻ കേസ് ആംബിയന്റ് ആൻഡ് സക്ഷൻ കണ്ടീഷൻസ് ആർ ഡിഫറെൻ്റ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് വോളിയമെട്രിക് എഫിഷ്യൻസി എന്ന് പറയുന്നത് വി എ ഡിവൈഡഡ് ബൈ വി എസ് ആണ്. ഇവിടെ വി എ ആക്ച്വൽ വോളിയം നമ്മൾ ഫ്രീ എയർ കണ്ടീഷന് കറസ്പോണ്ടിങ് ആയിട്ട് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്ക് റിലേഷൻ ഉപയോഗിക്കാം, പി എ വി എ ഡിവൈഡഡ് ബൈ ടി എ ദാറ്റ് ഈസ് ഈക്വൽ ടു പി വൺ ഇൻറ്റു വി വൺ മൈനസ് വി ഫോർ ഡിവൈഡ് ബൈ ടി വൺ എന്നാണ്. ഇതിൽ നിന്ന് നമുക്ക് വി എ കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്ക് വി എ കിട്ടുന്നത്, ആക്ച്വൽ വോളിയം കിട്ടുന്നത് പി വൺ ടി എ ഡിവൈഡഡ് ബൈ പി എ ടി വൺ ഇൻറ്റു വി വൺ മൈനസ് വി വൺ മൈനസ് വി ഫോർ എന്നാണ്. ഇതാണ് ന്യൂമറേറ്റർ. അതുപോലെ സ്വഫ്റ്റ് വോളിയം അത് വി എസ് ആണ്. അങ്ങനെയാണെങ്കിൽ വോളിയോമെട്രിക് എഫിഷ്യൻസി നമുക്ക് ലഭിക്കുക പി വൺ ടി എ ഡിവൈഡഡ് ബൈ പി എ ഇൻറ്റു ടി വൺ ഇൻറ്റു വൺ പ്ലസ് സി മൈനസ് സി ഇൻറ്റു പി ടു ബൈ പി വൺ ഹോൾ റൈസ് ടു വൺ ബൈ എൻ എന്നായിരിക്കും. അപ്പോൾ ഈ ഡിസ്കഷനിൽ നിന്ന് നമുക്ക് മനസ്സിലായത് ഫോർ എ ഗിവൺ ക്ലിയറൻസ് റേഷ്യോ ആസ് പ്രഷർ റേഷ്യോ ഇൻക്രീസസ് വോളിയോമെട്രിക് എഫിഷ്യൻസി ഡിക്രീസസ് ആൻഡ് ആൾസോ വെൻ പ്രഷർ റേഷ്യോ ടെൻസ് ടു വൺ ദ വോളിയോമെട്രിക് എഫിഷ്യൻസി ടെൻസ് ടു 100%. Thank you.